ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഫ്രൈഡ് ചിക്കൻ ട്രൈ ചെയ്താലോ. അതിനുവേണ്ടി 2-2.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പം അത് വലിയ പീസസ് ആണെങ്കിൽ ഇതേപോലെ ഒന്ന് വരയിട്ടെടുക്കണം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് 3 കപ്പ് മോര് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ തൈരാണെങ്കിൽ അതിലേക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ട് മോരാക്കി എടുത്താൽ മതി. ചിക്കൻ നല്ല രീതിയിൽ സോക്കാവണം. ഇനി ഇതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ് നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 2 to 3 ടേബിൾ സ്പൂൺ സോയാ സോസ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ നീരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്കൊരു മാഗി ക്യൂബും കൂടി പൊട്ടിച്ചിട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മാഗി ക്യൂബിനും സോയാ സോസിനും ഉപ്പുള്ളത് കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട മിനിമം ടൈം അരമണിക്കൂറാണ്. ഞാനിവിടെ ഇപ്പോൾ 2 മണിക്കൂർ വെച്ചിട്ടുണ്ടാവും. ഇത് എത്രയും കൂടുതൽ ടൈം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന അത്രയും മസാല അതിന് പിടിക്കും. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 കപ്പ് കോൺഫ്ലവർ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ടുള്ള മാഗി ക്യൂബ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാഗി ക്യൂബിൻ്റെ ഇതൊക്കെ ഒന്നും എവിടെയും കാണാൻ പാടില്ല. അപ്പം നന്നായി അതൊന്ന് ഉടച്ചെടുക്കണം. അപ്പം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പീസ് എടുത്ത് പൊടിയിലേക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക. പിന്നെ വെള്ളത്തിലും ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം പൊടിയിലിട്ട് നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. നമ്മളിത് ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് മാത്രമേ ചെയ്ത് വെക്കാൻ പാടുള്ളൂ. ഇതേപോലെ ബാക്കിയെല്ലാം ചെയ്യാം. അപ്പം നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഒരു നനവ് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ പൊടിയിലൊന്നും കൂടി ഒന്ന് കോട്ട് ചെയ്താൽ അത് ശരിയാവും. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ചൂടായ എണ്ണയിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് ഇട്ട പാടെ കരിഞ്ഞു പോവും. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലാണ് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത പാടെ മറിച്ചിട്ട് കൊടുക്കാൻ പാടില്ല. ഒരു 2-3 മിനിറ്റ് അടിഭാഗം ഒന്ന് കളർ മാറി വന്നതിന് ശേഷം മാത്രമേ മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ടേസ്റ്റി ഫ്രൈഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇതിവിടെ ഹോം മെയ്ഡ് ബണ്ണിൻ്റെ കൂടിയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തിടുന്നതായിരിക്കും. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. താങ്ക് യു.